ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് ചാക്കോ മാഷ് പറഞ്ഞ വളരെ കറക്റ്റാണ്. ഭൂഗോളത്തിന്റെ സ്പന്ദനം അത് കണക്കിൽ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പ്രകൃതിയിലെ ഗണിതശാസ്ത്ര വിസ്മയത്തിലേക്കാണ്. പ്രകൃതിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഫിബൊനാച്ചി സീരീസിന്റെ കൗതുക കാഴ്ചകളിലേക്കാണ്. മാത്സ് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് സ്ഥലം വിടരുത് ആരും. കണക്ക് കൂട്ടാൻ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഫിബൊനാച്ചി സീരീസ് എന്താ നോക്കാം. ആദ്യം 13ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഗണിതശാസ്ത്രജ്ഞനാണ് ഫിബൊനാച്ചി. അദ്ദേഹം രൂപകൽപ്പന ചെയ്തതാണ് ഫിബൊനാച്ചി സീരീസ്. 0, 1, 1, 2, 3, 5, 8 എന്നിങ്ങനെയാണ് ഈ സീരീസ്. ആദ്യ 2 പദങ്ങൾ 0ഉം 1ഉമായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത പദങ്ങൾ കിട്ടാൻ തൊട്ടു മുൻപുള്ള 2 പദങ്ങൾ നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. അതായത് 1 1 2, 2 1 3, 3 2 5, 5 3 8 അങ്ങനെ പോകുന്നു. അന്നത്തെ കാലത്ത് ഫിബൊനാച്ചി ഈ സീരീസ് ഉണ്ടാക്കിയത് മുയലുകളുടെ പ്രത്യുൽപാദനം വഴി എണ്ണം വർദ്ധിക്കുന്നതിന്റെ പാറ്റേൺ കണ്ടുപിടിക്കാനായിരുന്നു. ഇവിടെ കൊടുത്തതിൽ നീല നിറമുള്ളത് മുയൽ കുഞ്ഞുങ്ങളും ഓറഞ്ച് നിറമുള്ളത് മുതിർന്ന മുയലുകളുമാണ്. 5 മാസം കൊണ്ട് മുയലുകളുടെ എണ്ണം കൂടുന്ന പാറ്റേൺ നോക്കാം. 1ാം മാസം 1 ജോഡി മുയൽ കുഞ്ഞുങ്ങൾ മാത്രം, അപ്പോൾ 0 ആണ് മുതിർന്നവരുടെ എണ്ണം. 2ാം മാസം 1 ജോഡി മുതിർന്ന മുയലുകൾ. 3ാം മാസവും 1 ജോഡി മുതിർന്ന മുയലുകൾ തന്നെ. 4ാം മാസം ആവുമ്പോൾ 2 ജോഡി മുതിർന്ന മുയലുകളും 5ാം മാസം ആവുമ്പോൾ 3 ജോഡി മുതിർന്ന മുയലുകളും ആവുന്നത് കാണാം. അതായത് 0 1 1 2 3 ഇനി അടുത്ത 5 വരും. ആ ഒരു ക്രമത്തിലാണ് പ്രത്യുൽപാദന ശേഷിയുള്ള മുയലുകൾ ഉണ്ടാകുന്ന പാറ്റേൺ. ഈ കാര്യത്തിൽ മാത്രമല്ല, പ്രകൃതിയിലെ പല പാറ്റേണുകളും ഫിബൊനാച്ചി സീരീസ് അനുസരിക്കുന്നുണ്ടെന്നുള്ളതാണ് കൗതുകകരമായ വസ്തുത. പൂമ്പാറ്റയും തുമ്പിയും ഉൾപ്പെടുന്ന ഷഡ്പദങ്ങളുടെ ചിറകുകളിൽ പാറ്റേൺ കണ്ടിട്ടില്ലേ? ഈ പാറ്റേണും സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഫിബൊനാച്ചി സീരീസ് അനുസരിക്കുന്നുണ്ട്. പൈനാപ്പിളിന്റെ മുള്ളുകളും ഫിബൊനാച്ചി സീരീസിലാണ്. ചില പൂക്കളുടെ ഇതളുകളിലും ചിലന്തിവലയുടെ പാറ്റേണിലും അതേപോലെ ചില ജീവികളുടെ പുറത്തുള്ള പാറ്റേണുകളുടെ എണ്ണത്തിലും പൂക്കളിൽ വിത്ത് ക്രമീകരിച്ചിരിക്കുന്ന രീതിയിലും വരെ ഫിബൊനാച്ചി സീരീസുകൾ നമുക്ക് കാണാം. ഫിബൊനാച്ചി സ്പൈറലുകളും കാണാം. ഫിബൊനാച്ചി സീരീസിന്റെ ക്രമത്തിൽ സ്പൈറലായി വരുന്ന ഒരു പാറ്റേണിനെയാണ് ഫിബൊനാച്ചി സ്പൈറൽ എന്ന് പറയാം. അത് വിശദമായിട്ട് പറയാം. ഇപ്പൊ ഈ ശംഖിന്റെ അല്ലെങ്കിൽ ഒച്ചിന്റെ കൊള്ളില് ഈ ഒരു ഷേപ്പ് കാണാം. ഈ സ്പൈറലിനെയാണ് ഫിബൊനാച്ചി സ്പൈറൽ എന്ന് പറയുന്നത്. ചിത്രം നോക്കാം. പച്ച നിറത്തിൽ വരച്ചിട്ടുള്ള ഈ സ്പൈറലിന്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് സമചതുരങ്ങൾ കാണാം. ആദ്യത്തെ 2 സമചതുരങ്ങൾ ഓരോ യൂണിറ്റ് വീതമുള്ളതാണ്. 1 1. അടുത്തത് താഴെയായിട്ട് കാണുന്ന ആ സമചതുരം എല്ലാ സൈഡും 2 യൂണിറ്റ് ഉള്ളതാണ്. ഇനി അതിന്റെ വലത്തെ ഭാഗത്ത് കാണുന്ന ആ വലിയ സമചതുരം നോക്കൂ. അത് 3 യൂണിറ്റ് ആണ് എല്ലാ സൈഡും വരുന്നത്. അതിന് മുകളിലായി ഇത്തിരി കൂടി വലിയ സമചതുരം നോക്കുകയാണെങ്കിൽ അതിന്റെ സൈഡ് 5 യൂണിറ്റ് ആണ് വരിക. ഇനി അടുത്ത ലെഫ്റ്റിലേക്ക് വരുന്നത് 8 യൂണിറ്റ് ആണ് വരിക. ഇനി അതങ്ങനെ വരച്ച് പോവുകയാണെങ്കിൽ എല്ലാം ഫിബൊനാച്ചി സീരീസ് നമ്പേഴ്സ് ആയിരിക്കും. 0 1 1 2 3 5 8 8 5 3 13 അങ്ങനെ ആ സീരീസിലാണ് ഈ സ്പൈറൽ ഇങ്ങനെ വരിക. സ്പൈറലിന്റെ ആകൃതിയിൽ ചുറ്റി വരയ്ക്കുമ്പോൾ നമുക്ക് ആ സമചതുരങ്ങൾ കിട്ടുന്നത് ഫിബൊനാച്ചി സീരീസിലായിരിക്കും. അപ്പൊ ഈ ഒരു സ്പൈറലിനെയാണ് നമ്മൾ ഫിബൊനാച്ചി സ്പൈറൽ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഫിബൊനാച്ചി സീരീസ് ഇങ്ങനെ 0 1 1 2 3 5 8 എന്നിങ്ങനെ നീണ്ട് അനന്തമായി പോകും. ഒച്ചിന്റെ ഉള്ളിലുള്ള ആ ഒരു സ്പൈറലിനെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഫിബൊനാച്ചി സീരീസ് അല്ലെങ്കിൽ ഫിബൊനാച്ചി സ്പൈറൽ ആണ് അതിനകത്തുള്ളത് എന്ന് കാണാവുന്നതാണ്. ഇത്തരത്തിൽ പ്രകൃതിയിലെ പല ജീവജാലങ്ങളിലും ഈ ഫിബൊനാച്ചി സ്പൈറലിന്റെ ആ ഒരു പാറ്റേൺ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗോൾഡൻ റേഷ്യോ അല്ലെങ്കിൽ കനക അനുപാതം എന്ന് പറയും. സൂര്യകാന്തി പൂക്കൾ വിത്തുകൾ അടുക്കി വെച്ചിട്ടുള്ള ആ പാറ്റേൺ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഫിബൊനാച്ചി സീരീസ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു. അതിന്റെ ആ ഒരു സീരീസ് വരുന്നത് ഈ ഫിബൊനാച്ചി ക്രമത്തിൽ തന്നെയാണ്. അതുമാത്രമല്ല, സൂര്യകാന്തി പൂക്കളുടെ ഇതളുകളും ഇലകളും വരെ അടുക്കിയിരിക്കുന്നത് ഈ ഒരു ക്രമത്തിൽ തന്നെയാണ്. മറ്റ് ചെടികളുടെ പൂക്കളും ഇലകളിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫിബൊനാച്ചി സീരീസിന്റെ സ്വാധീനം കാണാം. പ്രകൃതിയിലെ മിക്ക പൂക്കൾക്കും 3 5 8 അങ്ങനെയുള്ള ക്രമത്തിൽ തന്നെയാണ് പൂക്കളുടെ ഇതളുകളുള്ളത്. ഇതളുകളിൽ മാത്രമല്ല, ചില ചെടികളുടെ ഇലകൾ വിന്യസിച്ചിരിക്കുന്ന രീതിയിൽ ആ ഒരു മുകളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ താഴത്തേക്ക് വരുമ്പോഴുള്ള എണ്ണത്തില്, അതേപോലെ ചില കായകളുടെ ചില ശൽക്കങ്ങളുടെ ആ ഒരു ഓർഡറിൽ ഒക്കെ നമുക്ക് ഈ ഫിബൊനാച്ചി സ്പൈറൽ കാണാവുന്നതാണ്.
നമ്മുടെ ഈ കൈതച്ചക്കയുടെ മുള്ളുകളുടെ പാറ്റേൺ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഫിബൊനാച്ചി സീരീസിലാണ്. ഇനി സംശയം ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഒന്ന് കൈതച്ചക്ക എടുത്ത് നോക്കൂ. പ്രകൃതിയിൽ ഇത് മാത്രമല്ല, ഇതുപോലെ കുറെ ഗണിതശാസ്ത്ര രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ചില കോഡുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ രസകരമായിട്ട് തോന്നിയുകൊണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഓക്കെ, താങ്ക് യു.